ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് ഹുണ്ടായി ഇയോൺ ആണ്. അപ്പോൾ ഇതിൻ്റെ കസ്റ്റമർ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഒത്തിരി മുകളിലായിട്ട് വരികയാണ്. അത് കൂടാതെ തന്നെ ബ്രേക്ക് ചവിട്ടുമ്പോൾ ഇടയ്ക്ക് ഒരു കരച്ചിൽ സൗണ്ട് കേൾക്കുന്നുണ്ട്, അതായത് ബാക്കിൽ നിന്ന് കിക്ക് എന്നുള്ള ഒരു ഒച്ച കേൾക്കുന്നുണ്ടെന്നാണ് കസ്റ്റമർ കംപ്ലയിൻറ്റ്. അപ്പോൾ നമ്മളതിൻ്റെ ഹബും കാര്യങ്ങളൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് എന്താണ് കംപ്ലയിൻ്റ് എന്ന് നോക്കാം. ഹാൻഡ് ബ്രേക്ക് പിടിച്ച് കഴിയുമ്പോൾ ഏകദേശം ഇത്രയ്ക്ക് വന്ന് നിൽക്കുകയാണ് ഹാൻഡ് ബ്രേക്ക്. അതായത് ഏകദേശം ഒരു 5 ഗാഡി ടു 4 ഗാഡിയേ വരാൻ പാടുള്ളൂ. പക്ഷേ അതിനെക്കാട്ടിലും കൂടുതൽ ഒരു 10-15 ഗാഡികൾ ഈ ഏകദേശം വന്ന് ഇന്നലെ ഹാൻഡ് ബ്രേക്ക് പിടിക്കുന്നുള്ളൂ. കൂടാതെ തന്നെ നമ്മൾ വണ്ടി ഗിയറിൽ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി മൂവ് ആവുകയും ചെയ്യും. അതാണ് മെയിനായിട്ടുള്ള കംപ്ലയിൻറ്റ്. പിന്നെ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ബാക്കിൽ നിന്ന് ഒരു കരച്ചിൽ സൗണ്ടും കേൾക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണ് നമുക്ക് നോക്കാം. വണ്ടിയുടെ റൈറ്റ് സൈഡിൽ റൈറ്റ് സൈഡിൽ വന്നിട്ടുണ്ട്. ലൈനറിന് വേറെ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ വീൽ സിലിണ്ടർ ഒരു ശകലം ലീക്ക്, ഈ ബൂട്ട് നമ്മൾ നീക്കുന്ന സമയത്ത് ഇവിടുന്ന് ഒരു ശകലം ലീക്ക് കാണിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും ഒരു ശകലം ലീക്ക് ഈ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഇവിടെ ഒറ്റിയ പാടും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ലൈനറിന് വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നും ഇതിൽ കാണിക്കുന്നില്ല. അതുപോലെ തന്നെ ഹബിന് തേയ്മാനം കൂടുതലോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡ് ഒന്ന് നോക്കാം. ലെഫ്റ്റ് സൈഡിലെ ഹബ്ബ് ഊരിയെടുത്തപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ 2 സൈഡിലെയും ലൈനർ ഇളകി പോയിരിക്കുകയാണ്. 2 സൈഡിലും വരുന്ന ലൈനർ ഈ ഹബിനുള്ളിൽ കിടക്കുമായിരുന്നു. നമ്മളിപ്പോൾ അഴിച്ചതിനകത്ത് വെച്ചതാണ്. അതായത് ഈ ഭാഗത്തുനിന്ന് ഇളകി പോയിട്ട് ഈ ഭാഗത്തൊക്കെ ഒരഞ്ഞ പാടാണ്. അതായത് ഇതിങ്ങനെ ഒരഞ്ഞ പാടാണ്. വണ്ടി ഓടുന്ന സമയത്ത് ഇത് ഒരഞ്ഞ പാടാണ് ഈ കാണുന്നത്. അതാണ് ഈ ഒരു കരച്ചിൽ സൗണ്ട് കേൾക്കുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓൾറെഡി ഇതിൻ്റെ ബൂട്ടും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോയി. കാരണം ഈ ലൈനർ കിടന്ന് ഓടിയിട്ട് വണ്ടി ഓടുന്ന സമയത്ത് ഈ ലൈനർ ഇതിനകത്ത് ഇളകി കിടന്നിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് പോകുന്നതുകൊണ്ടാണ്, 2 ലൈനർ റൗണ്ട് ചെയ്ത് പോകുന്നതുകൊണ്ടാണ് ഇവിടെ പാടുകൾ, അതുപോലെ തന്നെ ഇവിടെ പാടുകൾ, ഈ ഒരഞ്ഞ പാടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ബൂട്ടും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോയി. ഓൾറെഡി ഇതിനൊരു ചെറിയ ലീക്ക് കാണിക്കുന്നുണ്ട്. നമുക്ക് 2 വീൽ സിലിണ്ടറും മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ലൈനറും മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് വരുന്ന ഒരു കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീൽ സിലിണ്ടറിന് ചെറിയ ലീക്കോ കാര്യങ്ങളോ വരും. അല്ലെന്നുണ്ടെങ്കിൽ വീൽ സിലിണ്ടറിന് ലീക്ക് വന്നിട്ട് ഈ ലൈനറിൽ ഫ്ലൂയിഡ് വീഴും. ഫ്ലൂയിഡ് വീണിട്ട് നമ്മൾ ഏകദേശം ഒരാഴ്ചയൊക്കെ ഹാൻഡ് ബ്രേക്ക് പിടിച്ചിട്ടിരുന്നിട്ട് നമ്മൾ റിലീസ് ചെയ്യുമ്പോൾ ടക്കെന്നൊരു വീല് ജാമായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് ഗിയർ ഇട്ട് നീങ്ങാതെ വരുമ്പോൾ ഒന്ന് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ടക്കെന്നൊരു സൗണ്ട് കേൾക്കും. സൗണ്ട് കേട്ടിട്ട് വണ്ടി ഫ്രീ ആയിട്ട് മൂവ് ആവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ടക്കെന്നൊരു സൗണ്ട് കേട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ലൈനർ ഇളകിയിട്ടുണ്ടോ എന്ന് നോക്കണം. ഏറ്റവും കൂടുതൽ വരുന്നത് ഹുണ്ടായുടെ വണ്ടികൾക്കാണ് ഈ ഒരു പ്രശ്നം കോമൺ ആയിട്ട് വരുന്നത്. അതുകൂടാതെ തന്നെ നമ്മൾ നനഞ്ഞ മഴയത്തൊക്കെ പോയിട്ട് നനഞ്ഞ റോഡിലൊക്കെ പോയിട്ട് വെള്ളം ഇതിനകത്തൊക്കെ അംശം പിടിച്ച് നിന്നിട്ട് ഈ ലൈനർ ഇതുപോലെ ഹാൻഡ് ബ്രേക്ക് നമ്മൾ പിടിച്ചിടുമ്പോൾ ഇതിലാണ് ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. ഈ വീൽ സിലിണ്ടറിൽ ലീക്കിൻ്റെ കേസ് വന്നാലും ഇതിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. നമ്മൾ ഹാൻഡ് ബ്രേക്ക് പിടിക്കുമ്പോൾ ഹാൻഡ് ബ്രേക്ക് നമ്മൾ റിലീസ് ചെയ്യുന്ന സമയത്ത് ഇത് റിലീസ് ആവില്ല, ഈ ഹബ്ബിൽ ഒട്ടി തന്നെ ഇരിക്കും. പിന്നെ നമ്മൾ മൂവ് ചെയ്യുമ്പോൾ ഈ ലൈനർ ഹബ്ബിൽ നിൽക്കും. ഈ ലൈനറിൻ്റെ ഈ ഭാഗത്തുനിന്ന് 2 സൈഡിൽ നിന്ന് ഇളകിപ്പോകും. ചില കേസിൽ ഒരെണ്ണം ഇളകിപ്പോവും, ചില കേസിൽ ഒടിഞ്ഞ് പോകുന്ന അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് നമ്മൾ വണ്ടി രാവിലെ എടുക്കുന്ന സമയത്ത് ഈ ടക്കെന്നൊരു വീല് ജാമായിട്ട് പിന്നീട് നമ്മൾ മൂവ് ചെയ്യുമ്പോൾ ടക്കെന്നൊരു സൗണ്ട്, നല്ല രീതിയിൽ ടക്കെന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. പിന്നെ ഹാൻഡ് ബ്രേക്ക് നല്ല ഫ്രീ ആണ് എന്നുണ്ടെങ്കിൽ ഈ ലൈനർ ഇളകി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ലൈനർ ഇളകിയിട്ട് നമ്മൾ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് കയറി സ്റ്റക്കാവും, പിന്നെ വീല് സ്റ്റക്കാവും, വീല് പിന്നെ ഉരുളാത്ത ഒരു അവസ്ഥ വരും. മെയിനായിട്ട് ഇങ്ങനെ ഒരു സ്റ്റക്ക് വരുന്ന സമയത്ത്, വീല് സ്റ്റക്കാവുന്ന സമയത്ത് നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് വണ്ടി നമുക്ക് എടുക്കുന്ന സമയത്ത് പക്ഷേ വീല് ഫ്രീ ആവുന്നുണ്ട്. പക്ഷേ ഹാൻഡ് ബ്രേക്ക് നോർമലിനെക്കാട്ടിലും മുകളിലോട്ടാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ മിക്കവാറും ഇതിൻ്റെ ലൈനർ ഇളകി പോയതായിരിക്കും കംപ്ലയിൻറ്റ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കേസിൽ നമുക്ക് 2 ലൈനറും മാറണം, അതുപോലെ തന്നെ വീൽ സിലിണ്ടറും മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വണ്ടി ഓടിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈനറിൻ്റെ ഇടയ്ക്ക് കയറി ഉടക്കും. ഈ 2 ലൈനറൂടെ ജാമായി കഴിഞ്ഞാൽ പിന്നീട് വണ്ടി ഉരുളാത്ത ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൾറെഡി നമ്മൾ ഇതിൻ്റെ ലൈനർ മാറുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഹുണ്ടായി ഇയോണിന് i10 ഇതിനൊക്കെ ഒരു കോമൺ ആയിട്ട്, സാൻഡ്രോ ഇതിനൊക്കെ കോമൺ ആയിട്ട് വരുന്നൊരു കംപ്ലയിൻ്റ് ആണ് ഈ ലൈനർ ഇളകി പോകുന്നത്. അപ്പോൾ കുറച്ച് നാളത്തേക്ക് ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് പിന്നെ വണ്ടി എടുക്കുമ്പോൾ വീല് ജാമായിട്ട് ടക്കുന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഹാൻഡ് ബ്രേക്ക് മുകളിലോട്ടാണ് ഒത്തിരി വരുന്നത്, നോർമലിനെക്കാട്ടും വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ബാക്കിൽ 2 ഹബ്ബ് അഴിച്ചു നോക്കുക, ലൈനർ ഇളകിയിട്ടുണ്ടെന്ന് നോക്കുക, കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഓട്ടത്തിൽ നിൽക്കാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. ജാമായിട്ട് നിൽക്കും, പിന്നെ വണ്ടി ഉരുളാത്ത ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഹുണ്ടായി ഇയോണിൻ്റെ ബ്രേക്ക് ലൈനർ ഇളകി പോകുന്ന കംപ്ലയിൻറ്റ്, അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് ഒത്തിരി പൊങ്ങും. അപ്പോൾ ഹുണ്ടായി ഇയോണിൻ്റെ ഹാൻഡ് ബ്രേക്ക് ജാമും, അതുപോലെ തന്നെ ലൈനർ ഇളകി പോകുന്ന കംപ്ലയിൻറ്റ്, ഹാൻഡ് ബ്രേക്ക് ഒത്തിരി മുകളിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഹാൻഡ് ബ്രേക്ക് മുകളിലോട്ട് വരുന്നുണ്ട്, നമ്മൾ അവിടെ ഹാൻഡ് ബ്രേക്ക്, അതായത് ഹാൻഡ് ബ്രേക്ക് ലീവറിൻ്റെ താഴെ നമ്മൾ ഹാൻഡ് ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീല് നല്ലപോലെ ജാമായിട്ട് നിൽക്കും. കാരണം ഒത്തിരി ഹാൻഡ് ബ്രേക്ക് മുകളിലോട്ട് വരുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ ഈ 2 ബാക്കിലെ വീലും
അഴിച്ച് നോക്കുക. ഏത് വണ്ടിയായാലും ഹാൻഡ് ബ്രേക്ക് ഒത്തിരി മുകളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈനർ അഴിച്ചു നോക്കണം പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പ്രത്യേകിച്ച് ഹുണ്ടായിൽ നമ്മളത് കറക്റ്റായിട്ട് ഹുണ്ടായുടെ വണ്ടികൾക്ക് അത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് ജാമിൻ്റെയും ഹാൻഡ് ബ്രേക്ക് ഒത്തിരി മുകളിലോട്ട് വരുന്ന കംപ്ലൈൻറ്റും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.